नमस्कार भारत के आत्मीयधार प्रवर्ती व्यक्ति श्री पी परमेश्वर आत्मीयधार भक्ति विश्वास आचार भारतीयता देशीयता मुड़को भारत भारत संस्कार नोड़ चेरतपिड़ महामुन तुल्यन व्यक्ति अब विचारधार भारतीय विचारधार भारतीय चिंताधार निरवधि अनवधि पेर एल पेरपय भारतीय संस्कार चिंत पुद राष्ट्रीय विशकल व्यक्ति श्री टी जी मोहनदास टी जी स्नेहपूर्व अद्हते वि अद आ विला शब्द आ कृत्यवलोकन क्यों कटि राष्ट्रीय एर्चेल पलूं श्रमिक अशकल नाम कब्दमुयर् कलपागमिका पदव कम कृत्यम ते पढ़ कृत्यम ते आशय संवेदन और महत् व्यक्तित्व श्री टी जी मोहनदास अदेहते परहसितो अदेहटे परहसितो ഒരു മാധ്യമ റിപ്പോർട്ടർ ഈ മാധ്യമ റിപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടർ ശ്രീ പി ആർ സുനിലാണ് അദ്ദേഹം വളരെ ആക്ഷേപ സ്വരത്തിൽ വളരെ മോശമായ രീതിയിൽ ഇദ്ദേഹത്തിനെതിരെ പെരുമാറിയതിന്റെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്ക് മറുപടി നൽകിയതിന്റെ ഒരു സ്ക്രീൻഷോട്ട് റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട് ശ്രീ പി ആർ സുനിലിനെ അറിയാമല്ലോ ഡൽഹി കലാപ സമയത്ത് അശോക് നഗറിൽ പള്ളി കത്തി എന്ന് പറഞ്ഞു റിപ്പോർട്ട് ചെയ്യുകയും അവിടെ പള്ളിയൊന്നും കത്തിയില്ല റിപ്പോർട്ട് ചെയ്യുകയും തദ്വാരാ ഏഷ്യാനെറ്റ് ന്യൂസിന് വിലക്ക് വരികയും ചെയ്ത അതിനേതുവായ റിപ്പോർട്ടറാണ് ശ്രീ പി ആർ സുനിൽ അദ്ദേഹം മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു നമ്മളെല്ലാവരും തന്നെ തീർച്ചയായും പക്ഷേ ടി ജി മോഹൻദാസിനെ പോലെ പരിണത പ്രജ്ഞനായ ഒരു ആളോട് ഈ രീതിയിലാണോ പെരുമാറേണ്ടത് എന്ന് അങ്ങ് ശ്രീ പി ആർ സുനിൽ ഒന്ന് സ്വയം വിലയിരുത്തി നോക്കണം ഇതൊരു കുറ്റപ്പെടുത്തലല്ല ഇത് ഒരു ആശങ്കയും അല്പം വേദനയും പങ്കുവെച്ചത് മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഏത് താത്വിക ആചാര്യനായാലും അതിപ്പോൾ സി പി എമ്മിൻ്റെ താത്വിക ആചാര്യൻ ശ്രീ പി ഗോവിന്ദപിള്ള അദ്ദേഹത്തെയൊക്കെ എല്ലാവരും സ്നേഹത്തോടെ ബഹുമാനിച്ചിരുന്നു അത് അത്രയും കാര്യമായി തന്നെ അതുപോലെ ശ്രീ ചിന്തരവി അതുപോലെയുള്ള ആളുകൾ ധാരാളമുണ്ട് അശോകൻ ചെരുവിൽ അദ്ദേഹത്തിന്റെ പല പോസ്റ്റുകളോടും പല രീതികളോടും നമുക്ക് എതിർപ്പുണ്ടെങ്കിലും അദ്ദേഹത്തോടൊക്കെ വളരെ സ്നേഹപൂർവ്വമുള്ള ബഹുമാനപൂർവ്വമുള്ള പെരുമാറ്റമാണ് എതിർ ചേരിക്കാർ പോലും നടത്തിയിരുന്നത് അതുപോലെ ശ്രീ കെ എൻ കുഞ്ഞഹമ്മദ് അതുപോലെ ഒരുപാട് ഇടതുപക്ഷ ചിന്തകന്മാരെ നമുക്കറിയാം അതുപോലെ ശ്രീ സെബാസ്റ്റ്യൻ പോൾ ശ്രീ ഭാസ്കരേന്ദ്രബാബുവിനെ വിമർശിക്കുമെങ്കിലും അദ്ദേഹത്തിന്റെ അറിവിനെയും അദ്ദേഹത്തിന്റെ ആ ചിന്തകളെയും ഒക്കെ തന്നെ നമ്മൾ ബഹുമാനിക്കുന്നു ഇത് വളരെ മോശമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ ഞാൻ ഈ സംഭാഷണ ശകലം ഒന്ന് വായിക്കാം അല്പം ഖേദമുണ്ട് എന്നാലും വായിക്കാതിരിക്കാൻ തരമില്ല പി ആർ സുനിൽ പറയുന്നു ടി ജി മോഹൻദാസിന്റെ പോസ്റ്റിന് മറുപടി കൊടുക്കുന്നു കടൽ കിഴവന്മാരോട് അല്പം ബഹുമാനം കുറവാണ് കടൽ കിഴവന്മാരോട് അല്പം ബഹുമാനം കുറവാണ് ആയിക്കോട്ടെ ഉടനെ ടി ജി വളരെ മിതമായ ഭാഷയിൽ മറുപടി കൊടുക്കുന്നു ഇങ്ങനെ ദേഷ്യപ്പെടാതെ സുനിലെ ഇത്രയധികം അപ്സെറ്റ് ആവുന്നത് എന്തിനാ എന്ന് ചോദിക്കുന്നു പി ആർ സുനിൽ വീണ്ടും പോയി തന്റെ പണി നോക്കടോ ഓ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ അല്ലേ ടി ജി വീണ്ടും സുനിലിന്റെ ദേഷ്യത്തിന്റെ കാരണം മനസ്സിലായില്ല ശാന്തനാകൂ പ്ലീസ് ഇത്തരം ഡയലോഗിൽ പ്രകോപിതനാകുന്ന ആളല്ല ഞാൻ എന്നറിയാമല്ലോ വീണ്ടും പി ആർ സുനിൽ ദേഷ്യമല്ല സഹതാപമേ ഉള്ളൂ അതിനുള്ള യോഗ്യത തനിക്ക് ഇല്ലെങ്കിലും ഇത് ടി ജി മോഹൻദാസ് ഏഷ്യാനെറ്റിന്റെ നിരവധി ചർച്ചകളിൽ പങ്കെടുത്ത വ്യക്തിയാണ് ഏഷ്യാനെറ്റിലെ ഡെസ്കിൽ ഇരിക്കുന്നവരും അതിന്റെ മാനേജ്മെന്റും ഒക്കെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം ആദരിച്ച് വിളിച്ച് ചർച്ചയിൽ പങ്കെടുപ്പിക്കുന്നതാണ് രാഷ്ട്രീയവും ചിന്തയും ഒക്കെ പലതാകട്ടെ പക്ഷേ ആ അദ്ദേഹത്തിന്റെ ചിന്തകളിലും അദ്ദേഹത്തിന്റെ ആശയങ്ങളിലും അദ്ദേഹം ഇന്നും ഉറച്ചു നിന്നിട്ടേ ഉള്ളൂ അതിന്റെ ന്യായ അന്യായങ്ങളൊക്കെ തന്നെ വിശദമായി മനസ്സിലാക്കി പ്രതികരിക്കുന്ന ആൾ കൂടിയാണ് ശ്രീ ടി ജി മോഹൻദാസ് അദ്ദേഹത്തിന്റെ ചർച്ച ഒരിക്കലെങ്കിലും കേട്ടവർക്ക് ഇത് മനസ്സിലാകും ഇടതുപക്ഷ ബുദ്ധിജീവികൾ പോലും അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാർ പോലും ബഹുമാനിക്കുന്ന വ്യക്തിത്വത്തെ ഒരു മാധ്യമ പ്രവർത്തകൻ ഇത്തരത്തിൽ അപമാനിക്കാമോ എന്ന വളരെ വേദനയോടുകൂടിയാണ് ചോദിക്കുന്നത് ഒരിക്കലും ഇതൊന്നും ദേഷ്യം കൊണ്ട് പറയുന്നതല്ല വിരോധം കൊണ്ട് പറയുന്നതല്ല ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ശ്രീ പി ആർ സുനിലിനെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നു ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പക്ഷേ പെരുമാറേണ്ട പോലെ പെരുമാറേണ്ടവരോട് പെരുമാറണം എന്ന് മാത്രം ഇത് ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല അങ്ങനെപ്പോലെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള മാധ്യമ പ്രവർത്തകന് ഇതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല എങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ ഇത്തരത്തിൽ ഇത് ഇങ്ങനെ കാണിച്ചാൽ സ്വയം പരിഹാസനാവുകയുള്ളൂ അവനവനെ പരിഹാസനാവുകയുള്ളൂ അല്ലാതെ ടി ജി മോഹൻദാസ് പരിഹാസനാവുകയില്ല അവനവനെ പരിഹാസനാവുകയുള്ളൂ മിതമായ ഉത്തരങ്ങളും മിതമായ ചിന്താഗതികളും കൊണ്ട് സൗമ്യനായി മുമ്പോട്ട് പോകുന്ന ടി ജി അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം അദ്ദേഹത്തെ താങ്കൾക്കും അറിയാം എന്നാലും ഇദ്ദേഹം ചോദിച്ച ടി ജി ചോദിച്ച അതേ ചോദ്യം തന്നെ വീണ്ടും ചോദിക്കുന്നു പൊതുസമൂഹം താങ്കൾ എന്തിനാണ് ഇങ്ങനെ പ്രകോപിതനാകുന്നത് അതിൻ്റെ കാര്യമുണ്ടോ ഉണ്ടെന്ന് തോന്നുന്നില്ല എന്തായാലും ദുഃഖകരമായി പോയി ഇത് വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്